ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ആൻഡ് ഫോർ യു. ചായക്കടകളിലൊക്കെ കിട്ടുന്ന ഉള്ളിവടയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഞാനിവിടെ 3 വലിയ സവോള നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സവോളയിലേക്ക് 2 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് തിരുമ്മി വെക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് 10 മിനിറ്റ് റെസ്റ്റിൽ വെച്ചേക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ സവോളയിൽ നിന്നും വെള്ളം ഊറി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇതൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കണം. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, 1 സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, കായപ്പൊടി 1/2 ടീസ്പൂൺ, പെരുംജീരകം ചതച്ചത് 1/2 ടീസ്പൂൺ. പിന്നെ ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ആഡ് ചെയ്യണം. ആദ്യമേ തന്നെ നമ്മൾ സവോളയുടെ കൂടെ ഉപ്പും കൂടെ ചേർത്താണ് തിരുമ്മി വെച്ചത്. അതനുസരിച്ച് വേണം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ കടലമാവും 2/2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പിന്നെ നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ മാവ് ഇതിലേക്ക് ആവശ്യമുണ്ട്. ഞാൻ 1 ടേബിൾ സ്പൂൺ കടലമാവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് മാവ് കിട്ടണം. ഇനി ഇത് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി ചൂടാക്കി വറുക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരട്ടെ. കുറച്ച് മാവ് ഇങ്ങനെ എടുത്തിട്ട് കൈകൊണ്ട് പതുക്കെ പ്രസ് ചെയ്ത് ഒന്ന് പരത്തി കൊടുക്കുക. കറക്റ്റ് റൗണ്ട് ഷേപ്പ് വേണമെന്നൊന്നുമില്ല. എന്നിട്ട് ചൂടായ എണ്ണയിലിട്ട് കൊടുക്കുക. ഒരേ ടൈമിൽ 3-4 ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. 2 മിനിറ്റ് ആകുമ്പോൾ ഇത് പതുക്കെ മറിച്ചിട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. ഈ ഉള്ളിവട രണ്ട് സൈഡും ഗോൾഡൻ കളറിൽ വരണം. ഇത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് ഇതെടുത്ത് മാറ്റാം. നമുക്ക് അധികം കരിഞ്ഞു പോകാതെ നോക്കണം. ഇതേപോലെ എല്ലാ ഉള്ളിവടയും ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. നല്ല എരിവുള്ള ഉള്ളിവട ചൂട് ചായയുടെ കൂടെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം.